വെൽക്കം ബാക്ക് ടു മന്നാസ് വേൾഡ്. ഇന്ന് നമ്മൾ ഒരു ടേസ്റ്റിംഗ് യമ്മിയുമായിട്ടുള്ള ചോക്ലേറ്റ് കേക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് 2 കപ്പ് മൈദ വേണം, 2 eggs, vanilla essence, cocoa powder, baking soda and baking powder, butter, sugar. ആദ്യം തന്നെ നമുക്ക് ഈ കപ്പിലെ മൈദ ഒന്ന് ഇടഞ്ഞെടുക്കാം. ഇനി നമുക്ക് ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഇടാം. നമുക്കിത് ഫുൾ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇവിടെ 2 മുട്ട ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് 100 ഗ്രാം ബട്ടർ കുറേശ്ശെയായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. ബാക്കിയുള്ള ഷുഗറും കൂടി ഇടാം. നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൊക്കോ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് കിട്ടണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മുടെ ഓവനിൽ ഒന്ന് വെച്ചെടുക്കാം. അപ്പൊ ഗായ്സ്, നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് റെഡി. സൂപ്പർ. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ബൈ.